അസ്സലാമലൈക്കും. വീട്ടിൽ എങ്ങനെ കോൺ സിറപ്പ് ഉണ്ടാക്കാം, അതിന് വേണ്ട ചേരുവകൾ: 1/2 കപ്പ് വെള്ളം ഒഴിക്കുക, 1/2 കപ്പ് പഞ്ചസാര, ഒരു പകുതി ചെറുനാരങ്ങ കുരു കളഞ്ഞത് കുറവാക്കിയിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരമലൈസ് ആവരുത്. ഇതാ ചെറുനാരങ്ങ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മെല്ലെ ഇങ്ങനെ ഇളക്കിയിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണം. തീ ഇങ്ങനെ സ്ലോവിൽ ഇടാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ കട്ടാവരുത്. ഓവറായിട്ട് കട്ടായാൽ പിന്നെ ഇതിങ്ങനെ കട്ടി പിടിക്കും. അത് വേണ്ട. കടിക്കുക. നാരങ്ങ എടുത്ത് മാറ്റുക. എന്നിട്ട് നല്ല ഇങ്ങനെ ഇളക്കിക്കൊണ്ടുവരും. ഒരുപാട് തീ കൂട്ടണ്ട, അല്ലാതെ തിക്കായി പോവും. നല്ല ഇതിലിങ്ങനെ മേടിയ ചൂടിലിങ്ങനെ ഇട്ടിട്ട് നല്ല ഇളക്കിയെടുക്കുക. നല്ല ഇങ്ങനെ ഇളക്കി ഇങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ വരും. ഇനി കുറച്ചുകൂടി തിക്കാവാണ്ട് അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് റെഡി ആയിക്കണേ. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടണ അങ്ങനെ ഒട്ടണ ആ പരുവാകുമ്പോൾ കൊണ്ടെടുത്ത് ചൂടാറാൻ വെക്കുക. ഒട്ടും വെള്ളമില്ലാത്തൊരു ബൗളെടുത്ത് ഒരു അരിപ്പ് വെച്ചിട്ട് ഇത് അരിച്ചെടുക്കുക. ഈ നാരങ്ങയുടെ അല്ലിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളയുക. അരിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ കോൺ സിറപ്പ് റെഡി ആയിരിക്കും. എല്ലാം ഒന്നും ഇങ്ങനെ തൊട്ടില്ല എന്നുള്ളതില്ല, അതിന് കൈ പൊള്ളും. അത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഇരിക്കും തോറും കട്ടാവും. അതുകൊണ്ട് തീ സ്ലോവിലിട്ടിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ. കേക്കിന് ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.